വെന്നീസില്. വെന്നീസ്? ഇറ്റലി? ഇറ്റലി. അവിടെ ഒരു പ്രത്യേക തരം ലോബ്സ്റ്റർ പാസ്ത ഉണ്ട്, പിങ്ക് സോസില്. അത് സൂപ്പർ അത്രേ. അത് കഴിക്കാൻ വേണ്ടി അവിടെ വരെ പോണ്ട, ഞാൻ ചിക്കൻ ഉണ്ടാക്കി തരാം. ഇതല്ല, അത് വെന്നീസ്. അത് ഉണ്ടാക്കുന്ന രീതിയുണ്ട്, അതാണ്. അതൊരു മാജിക്കാ. എന്ത് മാജിക്? വെന്നീസിലെ തെങ്ങിന്ന് കിട്ടുന്ന ഒരു പ്രത്യേകതരം കള്ള്. വെന്നീസിലെ കള്ള്? വെന്നീസിലെ തെങ്ങിന്ന് കിട്ടുന്ന ഒരു പ്രത്യേകതരം കള്ള്. അതിങ്ങനെ എടുത്ത് അവിടുത്തെ വെളുത്തുള്ളി ചതച്ച് അവളിതിൽ ചതയ്ക്കുമ്പോ കിട്ടുന്ന ഒരു മണുണ്ട്. അതും ആ കള്ളും ചീസും ബട്ടറും ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു സോസ്. ആ സോസിന്റെ ടേസ്റ്റ് സൂപ്പറാ. സോസ് മാത്രം തിന്നാ പോരല്ലോ, പിന്നെ കുക്കിംഗ് ഉണ്ട്. ഫുഡ് എങ്ങനെ ഉണ്ടാക്കണേ? വേറെ ഒരു മാജിക് കൂടി ഉണ്ട്, പറയട്ടെ? അതൊന്നും മാജിക്കാ? സ്നേഹം.